ഹലോ മാതാജി. പറയൂ. പറ്റുന്നവര് ജോയിൻ ചെയ്യൂ. ഇപ്പൊ അല്ലെങ്കിൽ പ്രഭുജിയോട് പറയൂ, മെസ്സേജ് ചെയ്യൂ കേട്ടോ ഗ്രൂപ്പില്. ആ ഗ്രൂപ്പില് ഓപ്പൺ ചെയ്യില്ല. പിന്നെ ചേച്ചിന്റെ അതെയോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे विशेष शून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद. हरे कृष्ण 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 हरे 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 राम हरे राम हरे राम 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 हरे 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 कृष्ण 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 हरे. ഇന്ന് മന്ത്രം 10ാമത്തെ മന്ത്രമായി. 9ാമത്തെ മന്ത്രത്തിൽ ഹരേ കൃഷ്ണ ജയ ശ്രീ രാധാ ഗോവിന്ദ. അപ്പോൾ ഇവിടെ ഇന്നത്തെ മന്ത്രത്തിൽ ഒരു ഗുരുവിനെ സമീപിച്ചുകൊണ്ട് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കേണ്ടതിന്റെ പ്രാധാന്യതയെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട ഒരു ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയിട്ടുള്ള ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്തിനു വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾ കൃഷ്ണനെ കുറിച്ച് അറിവില്ലാത്ത 2 തരം ആളുകളെ കുറിച്ച് ചർച്ച ചെയ്തു. അതായത് അജ്ഞരായിട്ടുള്ളവർ, കേവലം ഭൗതികമായിട്ട് മാത്രം അറിവുള്ള, ആധ്യാത്മികതയെ കുറിച്ച് ഒരറിവും ഇല്ലാത്തവരും അങ്ങനെയുള്ള സാധാരണ ജനങ്ങളും. 2ാമത്തെ കൂട്ടർ ഭൗതികമായിട്ട് വളരെയധികം പാണ്ഡിത്യമുണ്ട്, ഒരുപാട് ഡിഗ്രികളൊക്കെ ഉണ്ട്, പക്ഷേ അതാണ് ഏറ്റവും മികച്ചത് എന്ന് കരുതുന്നവരും ആധ്യാത്മികതയെ കുറിച്ച് ഒട്ടും അറിവില്ലാത്തവരും അങ്ങനെയുള്ള അഹങ്കരിക്കുന്നവരുമായിട്ടുള്ള 2 കൂട്ടരെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ പഠിച്ചത്. പക്ഷെ ഈ 2 കൂട്ടർക്കും ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുന്നില്ല. കാരണം അജ്ഞതയിൽ മുഴുകിയിരിക്കുന്നവർ, ഭൗതിക ജീവിതമാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന അജ്ഞതയിൽ മുഴുകിയിരിക്കുന്നവരും, 2ാമത്തെ കൂട്ടർ ഭൗതികമായിട്ട് വളരെയധികം പാണ്ഡിത്യമുണ്ട്, പക്ഷേ അതുകൊണ്ട് താൻ മികച്ചവനാണ് എന്നുള്ള അഹങ്കാരം പൂണ്ടിരിക്കുന്നവരും. അവർ 2 കൂട്ടരും ഭഗവാനെ അംഗീകരിക്കുന്നില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ആരും തന്നെ ശ്രമിക്കുന്നില്ല. അങ്ങനെയുള്ള 2 കൂട്ടർക്ക് ഭഗവാനെ സമീപിക്കുവാൻ അവർക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ 2 തരത്തിലുള്ള ആളുകളും ഭഗവാന്റെ ഉടമസ്ഥാവകാശത്തെ അവഗണിക്കുകയും തൽഫലമായി അജ്ഞതയുടെ അന്ധകാര മേഖലകളിലേക്ക് പതിക്കുകയും ചെയ്യുന്നു എന്ന് കഴിഞ്ഞ മന്ത്രത്തിൽ പഠിച്ചു. അങ്ങനെ അജ്ഞതയും തെറ്റായ അറിവും വളർത്തിയതിന്റെ ഫലങ്ങൾ കഴിഞ്ഞ മന്ത്രത്തിൽ പഠിച്ചു. അജ്ഞത എന്ന് പറയുമ്പോൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക, ആത്മീയ ജ്ഞാനത്തെ പൂർണ്ണമായിട്ടും അവഗണിക്കുക. 2ാമത്തെ കൂട്ടർ ഭൗതികമായ പാണ്ഡിത്യമാണ് എല്ലാം എന്ന് വിചാരിക്കുക, പക്ഷേ ഇതിനെല്ലാത്തിനും പുറകിൽ പ്രവർത്തിക്കുന്ന ഭഗവാനെ കുറിച്ചുള്ള അറിവ് മനസ്സിലാക്കുവാൻ ശ്രമിക്കാതിരിക്കുകയും ഭഗവാനെ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുക. ഇങ്ങനെയുള്ള 2 പേരും അന്ധകാരത്തിലേക്ക്, തമസിലേക്ക് പോകുമെന്നാണ് പറഞ്ഞത്. ഇന്നത്തെ മന്ത്രത്തിൽ പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള അറിവ് എന്നുള്ളത് ഇത് 2ൽ നിന്നും വ്യത്യസ്തമാണ്. യഥാർത്ഥമായിട്ടുള്ള അറിവ് എന്നുള്ളത് എന്താണ്? ഭഗവാനെ അംഗീകരിക്കുകയും ഭഗവാന്റെ ഉടമസ്ഥാവകാശ ബോധം അംഗീകരിക്കുകയും എല്ലാം ചെയ്യുന്നു. യഥാർത്ഥ അറിവ് ഇവ 2ൽ നിന്നും വ്യത്യസ്തമായ ഫലം നൽകുന്നു എന്ന് വിശദീകരിക്കുന്നു. അങ്ങനെയുള്ള യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ഭഗവാന്റേതാണ് ഈ ഭൗതിക പ്രപഞ്ചം എല്ലാം എന്നുള്ള ആ ഒരു ജ്ഞാനം, അതുവഴി ഭഗവാനെ പൂർണ്ണമായിട്ടും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം, അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഫലങ്ങൾ വ്യത്യസ്തമാണ്.
മറ്റുള്ള രണ്ട് കൂട്ടർക്കും അജ്ഞതയിലേക്ക്, അന്ധകാരത്തിലേക്ക്, തമസിലേക്ക് പോകേണ്ടി വരുമെന്നുണ്ടെങ്കിൽ ആധ്യാത്മികമായ ജ്ഞാനം കരസ്ഥമാക്കുന്നവർക്ക് കിട്ടുന്ന ഫലം വ്യത്യസ്തമാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥ അറിവും മിഥ്യമായ അറിവും തമ്മിലുള്ള വിവേചന പ്രവർത്തനത്തിൽ ഒരു ധീരനിൽ നിന്ന് മാർഗനിർദ്ദേശം സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇത് ഊന്നി പറയുന്നു. അങ്ങനെയുള്ള ഭൗതികമായ ജ്ഞാനത്തെയും ആധ്യാത്മിക ജ്ഞാനത്തെയും കുറിച്ചുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, രണ്ടും തമ്മിലുള്ള വ്യത്യാസവും ഏതാണ് മികച്ചത് എന്നും നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ, ഏതിൽ നിന്നാണ്, ഏത് അറിവിൽ നിന്നാണ് നമുക്ക് ശാശ്വതമായിട്ടുള്ള ഫലം ലഭിക്കുന്നത്, ഏതറിവിൽ നിന്നാണ് നമുക്ക് ലക്ഷ്യപ്രാപ്തി നേടുവാൻ സാധിക്കുന്നത്, ഏതറിവാണ് ശാശ്വതമായിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ആചാര്യനിൽ നിന്ന്, ഒരു ധീരൻ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഒരു ധീരനിൽ നിന്ന് നമ്മൾ മാർഗനിർദ്ദേശം സ്വീകരിക്കണം. അപ്പോൾ ധീരൻ എന്ന് പറഞ്ഞാൽ ആരാണ് എന്നിവിടെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ധീരൻ ആരാണ് എന്ന് പറയുന്നത് ഏത് ശ്ലോകത്തിലാണ് എന്നറിയാമോ? ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ 2-ാമത്തെ അധ്യായത്തിൽ, ഞാനൊരു ക്ലൂ തരാം. 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ആധ്യാത്മിക സാഖ്യയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗം തുടങ്ങുന്ന വഴിക്ക് ധീരസ്തത്ര ന മുഹ്യതി എന്ന് പറയുന്നു. ആരാണ് അതിൽ ധീരൻ? ഏത് ശ്ലോകമാണത്? അറിഞ്ഞുകൂടാ? ഭഗവത്ഗീത ഇത്രേ അറിഞ്ഞുകൂടാ ആർക്കും? തുടക്കം പറയുകയാണെങ്കിൽ ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തിർധീരസ്തത്ര ന മുഹ്യതി എന്ന് പറഞ്ഞിട്ടുണ്ട് 2-ാമത്തെ അധ്യായത്തിൽ 13-ാമത്തെ ചോദ്യം. അപ്പോൾ അതിലാണ് ധീരൻ. ആരാണ് ധീരൻ എന്ന് പറയുന്നത്? ധീരസ്തത്ര ന മുഹ്യതി. ധീരൻ വേവലാതിപ്പെടുന്നില്ല. ദേഹിനോസ്മിൻ യഥാദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തിർ. അതായത് ഒരു ശരീരം ജനിച്ചിട്ട് ബാല്യാവസ്ഥ, കൗമാരാവസ്ഥ, യൗവനാവസ്ഥ, വാർദ്ധക്യാവസ്ഥ അങ്ങനെ പോയിട്ട് ആ ശരീരം ത്യജിക്കുന്നു. കൂടാതെ അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ദേഹാന്തര പ്രാപ്തി ഉണ്ടാകുന്നു ആത്മാവിന്. ഇതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടും അറിവുള്ള ധീരൻ ഇങ്ങനെയുള്ള ശരീരത്തിന്റെ മാറ്റങ്ങളിൽ വേവലാതിപ്പെടുന്നില്ല, പരിഭ്രമിക്കുന്നില്ല എന്ന് പറയുന്നു. അതായത് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കിയിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയർന്നിട്ടുള്ള ഒരു ഉന്നതനായിട്ടുള്ള ശുദ്ധഭക്തനായിട്ടുള്ള ഒരു ആചാര്യനെ കുറിച്ചാണ് ധീരൻ എന്ന് പറയുന്നത്. ഒരു ധീരൻ ഒരിക്കലും ഭൗതികമായിട്ടുള്ള ഒന്നിലും തന്നെ ചാഞ്ചല്യം കൊള്ളുന്നില്ല. ഭൗതികമായിട്ട്, ശാരീരികമായിട്ട് നമുക്ക് എന്തെല്ലാം അപകടങ്ങളോ എന്തെങ്കിലും ക്ലേശങ്ങളും ദുരിതങ്ങളും എല്ലാം വന്നാലും യഥാർത്ഥമായിട്ടുള്ള അറിവുള്ളത് കൊണ്ട് ഒരു ധീരന് അങ്ങനെ ഒരു ചാഞ്ചല്യം ഉണ്ടാകുന്നില്ല. അങ്ങനെയുള്ള ഒരു ധീരനിൽ നിന്ന് നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിക്കണം എന്നാണ് ഈ മന്ത്രത്തിലൂടെ ഈശോപനിഷത്ത് പറയുന്നത്. അന്യദേവാഹുർ വിദ്യയാ അന്യദാഹുര വിദ്യയാ ഇതി ശുശ്രുമാധീരാണാം ഏനസ്തദ്വിചക്ഷിരേ. അന്യദേവാഹുർ വിദ്യയാ അന്യദാഹുര വിദ്യയാ ഇതി ശുശ്രുമധീരാണാം ഏനസ്തദ്വിചക്ഷിരേ. ഹരേ കൃഷ്ണ. എല്ലാവരും ഒരു തവണ ഏറ്റു പറയുക. അന്യദേവാഹുർ വിദ്യയാ അന്യദേവാഹുർ വിദ്യയാ അന്യദാഹുര വിദ്യയാ അവിദ്യയാ ഇതി ശുശ്രുമധീരാണാം ഏനസ്തദ്വിചക്ഷിരേ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നമായത്. ഏവ തീർച്ചയായും, ആഹുർ പറഞ്ഞു. ആരാണ് പറയുന്നത്? അവിദ്യയാ അജ്ഞാന സംസ്കാരത്താൽ, അവിദ്യ മൂലം. അവിദ്യ എന്ന് പറയുമ്പോൾ ഇവിടെ വിദ്യ എന്ന് ഉദ്ദേശിക്കുന്നത് ആധ്യാത്മിക ജ്ഞാനത്തെയാണ്. അപ്പോൾ അവിദ്യ എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ജ്ഞാനമില്ലാത്ത, അതായത് അജ്ഞാനമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള വിദ്യ മാത്രം കരസ്ഥമാക്കുക, ആധ്യാത്മിക വിദ്യ കരസ്ഥമാക്കാതിരിക്കുക. അപ്പോൾ അവിദ്യയ എന്ന് പറയുമ്പോൾ അജ്ഞാനമായ അവസ്ഥയിൽ, അജ്ഞാന സംസ്കാരത്താൽ. ഇത് ഇപ്രകാരം ശുശ്രുമ കേട്ടിട്ടുണ്ട്, ധീരാണ ആത്മജ്ഞാനികളിൽ നിന്ന് കേട്ടിട്ടുണ്ട്. എന്താണത്?
അജ്ഞാന സംസ്കാരത്താൽ ഇങ്ങനെ ആകുന്നു എന്ന് ഇങ്ങനെയുള്ള ഫലമാണ് ഉണ്ടാകുന്നത് എന്നും കൂടാതെ ആ ആചാര്യന്മാർ ഞങ്ങൾക്ക് അത് വിചചക്ഷിരെ വിവരിച്ചിട്ടുണ്ട് എന്നും. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് ഒരു ഫലം ലഭിക്കുന്നുവെന്നും അജ്ഞതയിൽ നിന്ന് വ്യത്യസ്തമായ ഫലമാണ് സിദ്ധിക്കുന്നത് എന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് എന്ന് പറയുമ്പോൾ ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കുന്നത് വഴി നമുക്കുണ്ടാകുന്ന ഫലം, നമ്മിലുണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് അതുകൊണ്ട് ഗുണം ലഭിക്കുന്നത് എന്നും അജ്ഞതയിൽ നിന്ന്, അതായത് ആധ്യാത്മികതയിലേക്ക് ഉയരാതെ ഭൗതികമായിട്ടുള്ളതിൽ തന്നെ മുഴുകിയിരിക്കുന്നവർക്ക് വേറെ വ്യത്യസ്തമായ ഫലമാണ് ലഭിക്കുന്നത് എന്നും വിവേകികൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്ന്. അതാണ് വിവേകികളെയാണ് ധീരാണാം, ആത്മജ്ഞാനികൾ പറയുന്നത് അങ്ങനെയാണ്. ആത്മജ്ഞാനം ലഭിച്ചവർക്ക് ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടാകുന്നു. എന്താണ് ആധ്യാത്മിക ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കുക വഴി നമ്മിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നു, അതുമൂലം നമുക്ക് എന്ത് ഗുണമാണ് ലഭിക്കുന്നത്, ആത്മാവിന് എന്താണ് ഫലം ലഭിക്കുന്നത് എന്നും. എന്നാൽ ഭൗതികമായിട്ടുള്ളതിൽ തന്നെ മുഴുകി, ഭൗതികമായിട്ടുള്ള അറിവിൽ തന്നെ മുഴുകി, ഭൗതികമായിട്ടുള്ള ജീവിതം തന്നെ നയിച്ചുകൊണ്ട് പോകുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ആ ജീവാത്മാവിന് എന്താണ് ഫലം കിട്ടുന്നത്? ഇത് രണ്ടും നമുക്ക് ഭഗവത്ഗീതയിൽ നിന്നും പൂർണ്ണമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അതായത് ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ തന്നെ മുഴുകിയിരിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും പുനർജന്മത്തിലൂടെ വീണ്ടും വീണ്ടും ജനനം എടുക്കേണ്ടി വരുന്നു. എന്നാൽ ആധ്യാത്മിക ജ്ഞാനത്തിന് വേണ്ടിയിട്ട് നേഹോപക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. കുറച്ചാണെങ്കിലും ആധ്യാത്മികമായിട്ടുള്ള എന്തെങ്കിലും ഭഗവാന്റെ സേവകൾ ചെയ്യുന്നവർക്ക് കുറച്ചെങ്കിലും ചെയ്താൽ മതി, നമുക്ക് ഭയാനകമായിട്ടുള്ള ഭൗതിക ഭയങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നവർക്ക് ലഭിക്കുന്ന ഫലം വ്യത്യസ്തമായിരിക്കും. ഭൗതിക ജ്ഞാനത്തിൽ അല്ലെങ്കിൽ ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നവർക്ക് ലഭിക്കുന്ന ഫലം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഭഗവത്ഗീതയിലെ എത്രാമത്തെ അധ്യായത്തിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? അമാനിത്വം, അധം, ഏത് അധ്യായത്തിലാണത്? 13ാമത്തെ അധ്യായത്തിൽ. അതാണ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ജ്ഞാനം എന്നാൽ എന്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അമാനിത്വം, വിനയം, മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹം ഇല്ലാതിരിക്കൽ. വിനയമാണ് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത്. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുവാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്ന ഗുണമാണ് വിനയം. അതായത് ഒരിക്കലും ആ വിനയം ഉണ്ടെങ്കിൽ മാത്രമേ ഒരാചാര്യനിൽ നിന്ന് നമുക്ക് ബഹുമാനത്തോടു കൂടി അദ്ദേഹത്തെ ബഹുമാനിച്ച് അദ്ദേഹത്തിന് ശരണാഗതനായിട്ട് അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതായത് തന്നിൽ എനിക്ക് ഒന്നും തന്നെ അറിയില്ല, ആധ്യാത്മിക ജ്ഞാനത്തിൽ ഞാൻ 0 ആണ്, ഒന്നും തന്നെ എനിക്ക് അറിയില്ല എന്നുള്ള ആ ഒരു വിനയാന്വിതനായിട്ട് നമ്മൾ ആ ആചാര്യൻ പറയുന്നതെല്ലാം സ്വീകരിക്കാനുള്ള ആ ഒരു ഇതുണ്ടാകണം, ആ ബഹുമാനം ആചാര്യനെ കാണിക്കണം. അങ്ങനെ അതുവഴി അതുകൂടാതെ അവരെ ബഹുമാനിക്കുകയും മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്നുള്ള ആഗ്രഹവും ഇല്ലാതിരിക്കുക. അതിനെയാണ് വിനയം എന്ന് പറയുന്നത്. പ്രഭുപാദ അതിനെ പറഞ്ഞിരിക്കുന്നത്. പ്രഭുപാദയും ഇതിനെ കുറിച്ചുള്ളതെല്ലാം, ഈ ജ്ഞാനത്തെ കുറിച്ചുള്ള ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും ചെയ്യണം. മറ്റുള്ളവർക്ക് ബഹുമാനം കൊടുക്കുവാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. എന്നാൽ മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എന്നുള്ള ആഗ്രഹം ഇല്ലാതിരിക്കുകയും ചെയ്യുക. അതിനെയാണ് വിനയം എന്ന് പറയുന്നത്. അധംബിത്വം, ഗർവില്ലായ്മ. ഈ ശരീരമല്ല താൻ എന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാന അപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. ആരുടെയോ വീട് റോഡ് സൈഡിലാണ്, വളരെയധികം വണ്ടികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ അദംബിത്വം, ഗർവില്ലായ്മ എന്ന് പറയുമ്പോൾ എന്താണ് ഗർവില്ലായ്മ? ഈ ശരീരമല്ല താൻ എന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാന അപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിച്ചാലും ഇല്ലെങ്കിലും, മറ്റുള്ളവർ നമ്മളെ അപമാനിച്ചാലും എന്ത് തന്നെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും
അതൊന്നും തന്നെ നമ്മൾ കേൾക്കുന്നില്ല. കാരണം അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഈ ശരീരമല്ല താൻ എന്നുള്ള ബോധമുള്ളവർക്ക്, മറ്റുള്ളവരുടെ സ്വഭാവത്തെ കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയുള്ള ഗർവ് ഉണ്ടായിരിക്കുകയില്ല എന്ന്. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനുയായിയായി സ്വയം അഭിമാനിക്കരുത്. ഞാൻ എല്ലാവരെയും ഓഫ് ചെയ്യട്ടെ. പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ഒരാൾ മറ്റു മതാനിയായി സ്വയം അഭിമാനിക്കരുത് എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അഹിംസ, അഹിംസ എന്ന് പറയുമ്പോൾ ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം. അതായത് ഒരു രാജ്യത്തിന്റെ തലവന്റെ ചുമതലയാണ് തന്റെ കീഴിലുള്ളവരെ എല്ലാം തന്നെ ആധ്യാത്മികതയിലൂടെ ആ മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ടുള്ള ആ ലക്ഷ്യപ്രാപ്തി നേടിക്കുക, അതിനു വേണ്ടിയിട്ട് അവരെ പ്രയത്നിപ്പിക്കുക എന്നുള്ളത്. അത് ചെയ്യാത്തവർ ഹിംസ ചെയ്യുന്നവരാണ്, അഹിംസാചാരികളല്ല എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ, കാരണം ജനങ്ങളെ വീണ്ടും വീണ്ടും ഭൗതികതയിലേക്ക് തന്നെ തള്ളിവിടുന്ന സംസ്കാരം, ജനങ്ങളെ മറ്റു ജന്തുക്കളെ ഹിംസിച്ചും മറ്റുള്ള ജീവജാലങ്ങളെ എല്ലാവരെയും മനുഷ്യൻ ഉൾപ്പെടെ ഇപ്പോൾ എല്ലാവരും അന്യോന്യം ഹിംസിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണ് നയിക്കുന്നത്. കാരണം ആധ്യാത്മികമായിട്ടുള്ള ഉപദേശങ്ങൾ സ്വീകരിക്കാതെ ആധ്യാത്മികതയിലൂടെയുള്ള ഒരു ജീവിതം നയിക്കാത്തത് കൊണ്ട് അങ്ങനെയുള്ളവർ അഹിംസാചാരികളല്ല, ഹിംസാചാരികളാണ് എന്ന് പറയുന്നു. അപ്പോൾ അഹിംസ നമ്മൾ സ്വീകരിക്കണം. അഹിംസ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെയും ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തേണ്ടതാണ്. സ്വന്തം പ്രവർത്തികൾ, അഹിംസ എന്ന് പറഞ്ഞാൽ സ്വന്തം പ്രവർത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയുണ്ടാക്കുന്നതിനുള്ള നിമിത്തമാകരുത്. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മുടെ പ്രവൃത്തി മൂലം, വാക്കുകൾ മൂലം അവരുടെ മനസ്സിനോ ശരീരത്തിനോ ഒന്നും തന്നെ വിഷമമുണ്ടാക്കാത്ത അവസ്ഥ, അതിനെ അഹിംസ എന്ന് പറയുന്നു. ശാന്തി എന്ന് പറഞ്ഞാൽ ക്ഷമ. തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ഒരാൾ ക്ഷമ പാലിക്കണം. കാരണം ഇതെല്ലാം നമുക്ക് ആധ്യാത്മികതയിലേക്ക് മുന്നേറുവാനായിട്ടുള്ള ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെല്ലാം നമ്മൾ സ്വയം പരിശീലിക്കണം എന്നാണ് പറയുന്നത്. മറ്റുള്ളവർ നമ്മളെ പുച്ഛിച്ചാലും അപമാനിച്ചാലും അവരോട് പൊറുക്കുവാൻ നമുക്ക് സാധിക്കണം. അത്രമാത്രം നമ്മൾ ആധ്യാത്മികമായിട്ട് ഉയരണം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ അതേപോലെ തന്നെ ട്രെയിൻ ചെയ്തെടുക്കണം. അവയ്ക്ക് ആ ഒരു കൺട്രോൾ ഉണ്ടാകുവാൻ, മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും ഒരു നിയന്ത്രണം പാലിക്കുവാൻ സാധിക്കണം. മറ്റുള്ളവർ നമ്മളെ പുച്ഛിക്കുകയും അപമാനിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ സാധാരണ എല്ലാവരുടെയും നിയന്ത്രണം വിട്ടുപോകും. നമ്മൾ എവിടെയാണ് എന്താണ് എന്നൊന്നും ആലോചിക്കില്ല. നമ്മൾ അവരോടും ദേഷ്യപ്പെടും. ഇതേപോലെ തന്നെ അവരെയും അപമാനിക്കാൻ നമ്മൾ ശ്രമിക്കും. പക്ഷേ നമ്മൾ ക്ഷമ പരിശീലിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഏറ്റവും വലിയ ഇങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും നമുക്ക് ഒരു കൺട്രോൾ സ്വയം ഉണ്ടാകണം. ഇതെല്ലാം തന്നെ ജ്ഞാനത്തിന്റെ ഗുണങ്ങളാണ്. ലാളിത്യം, ആർജവം, ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവ്, അതാണ് ലാളിത്യം എന്ന് പറയുന്നത്. എത്ര കാരണം ഒരു ശത്രുവാണെങ്കിൽ കൂടെ അവരോടും ആ ഒരു ഇന്നസെന്റ് ആയിട്ട് നമുക്ക് എല്ലാം തുറന്നു പറയുവാനായിട്ട് സാധിക്കണം. അല്ലെങ്കിൽ എല്ലാം എന്ന് പറയുമ്പോൾ നമ്മൾ ആധ്യാത്മികതയെ കുറിച്ച് എല്ലാവരോടും ചർച്ച ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ മനസ്സിലുള്ളത് മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപട്യം ഒഴിവാക്കണം. അതാണ് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. അതായത് ശത്രുക്കളോട് ഒരു വിധത്തിൽ പെരുമാറുക, മറ്റുള്ളവരോട് നമുക്ക് ഇഷ്ടമുള്ളവരോട് വേറൊരു വിധത്തിൽ പെരുമാറുക, നമുക്ക് ഇഷ്ടമില്ലാത്തവരോട് വേറൊരു വിധത്തിൽ പെരുമാറുക, അകത്തൊന്ന് പുറത്തൊന്ന്, അതൊരിക്കലും പാടില്ല. ആ കാപട്യം ഒഴിവാക്കിയിട്ട് നമ്മൾ എപ്പോഴും ലളിതമായിട്ടുള്ള ഒരു ജീവിതം, ലാളിത്യം എല്ലാ തുറകളിലും നമുക്ക് കാണുവാൻ സാധിക്കണം. ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ആചാര്യോപാസനം, അത് ഒഴിച്ചുകൂടാനാകാത്തതാണ്. കാരണം ആധ്യാത്മിക ജീവിതത്തിൽ ഒരു ഗുരുവിന്റെ സാന്നിധ്യം വളരെ വളരെ പ്രധാനമാണ്. ആധ്യാത്മികമായിട്ടുള്ള അറിവ് സമ്പാദിക്കുവാൻ നമുക്ക് ഒരു ഗുരു അത്യാവശ്യമാണ്. നമ്മുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ മൂലം നമുക്ക് ആധ്യാത്മിക ജ്ഞാനം സ്വയമേവ കരസ്ഥമാക്കാൻ സാധ്യമല്ല. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുന്നത് എങ്ങനെ എന്ന് ഒരു ഗുരുവിൽ നിന്ന് കേട്ട് പരിശീലിക്കേണ്ടതാണ്. അതിനുവേണ്ടി ഒരു ഗുരുവിനെ നമ്മൾ സമീപിക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ ഒരു വിശ്വാസനായ
ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. അങ്ങനെയുള്ള ഒരു ഗുരുവിനെ കണ്ടെത്തുകയും ഒരു ആത്മജ്ഞാനം ലഭിച്ച ഒരു ഗുരുവിനെ കണ്ടെത്തുകയും അദ്ദേഹത്തെ വിനയത്തോടു കൂടി സേവിക്കുകയും അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെയാണ് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കേണ്ടത്. ശുചിത്വം, ശൗചം എന്ന് പറയുമ്പോൾ ബാഹ്യമായിട്ട് നമ്മൾ ശരീരത്തെ കുളിച്ച് വൃത്തിയാക്കുന്നു. പിന്നെ ആഭ്യന്തരമായിട്ട് നമ്മൾ ജപം മുതലായവ ചെയ്തിട്ട് നമ്മുടെ അകത്തുള്ള ഇന്ദ്രിയങ്ങളെ നമ്മൾ ശുചിയാക്കുന്നു. അപ്പോൾ ഈ ജീവാത്മാവ് ഈ ശരീരത്തിനുള്ളിലാണുള്ളത്. ജീവാത്മാവിനും പുറത്തായിട്ട് 2 വിധത്തിലുള്ള ശരീരമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് 2 വിധത്തിലുള്ള ശരീരങ്ങൾ നമുക്ക്? ഹരേ കൃഷ്ണ. സ്ഥൂല ശരീരം, ഒന്ന് സൂക്ഷ്മ ശരീരം. സ്ഥൂല ശരീരം എന്ന് പറയുമ്പോൾ എന്തൊക്കെയുണ്ട് ആ സ്ഥൂല ശരീരത്തിൽ? സ്ഥൂല ശരീരത്തിൽ നമ്മളെ മനസ്സ്, ബുദ്ധി. സ്ഥൂല ശരീരത്തിലെ ഇന്ദ്രിയങ്ങൾ എത്രയൊക്കെ ഇന്ദ്രിയങ്ങളുണ്ട് സ്ഥൂല ശരീരത്തിൽ? കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ എല്ലാം കൂടെ ഒരുമിച്ച് പറയരുത്. കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും. പഞ്ച ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ കർമ്മേന്ദ്രിയങ്ങൾ 5 എണ്ണം, ജ്ഞാനേന്ദ്രിയങ്ങൾ 5 എണ്ണം. ഇത്ര മാത്രമാണ് സ്ഥൂല ശരീരത്തിലുള്ളത്. സ്ഥൂല ശരീരം എന്നുള്ളത് നമുക്ക് പുറമേ കാണുവാൻ സാധിക്കുന്നത്, സ്ഥൂലമായിട്ടുള്ളത്, ഗ്രോസ് ബോഡി എന്ന് പറയുന്നു. എല്ലാവർക്കും കാണുവാൻ സാധിക്കുന്ന പുറമേയുള്ള ആ ശരീരത്തെയാണ് സ്ഥൂല ശരീരം എന്ന് പറയുന്നത്. സ്ഥൂല ശരീരം 10 ഇന്ദ്രിയങ്ങളെ കൊണ്ട് ചേർന്നതാണ്. എന്തൊക്കെയാണ് 10 ഇന്ദ്രിയങ്ങൾ? 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും. അത് സ്ഥൂല ശരീരം, നമുക്ക് പുറത്ത് കാണുന്നത്. അകത്തുള്ള സൂക്ഷ്മ ശരീരത്തിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ശരി. അപ്പോൾ അത് 3മാണ് സൂക്ഷ്മ ഇന്ദ്രിയങ്ങൾ. അപ്പോൾ ഇവിടെ കുളി, ബാഹ്യമായിട്ടുള്ള കുളി നമ്മുടെ സ്ഥൂല ശരീരത്തെ ശുദ്ധിയാക്കുന്നു. നമുക്ക് പുറമേ കാണുന്ന 5 ജ്ഞാനേന്ദ്രിയങ്ങളെയും 5 സൂക്ഷ്മേന്ദ്രിയങ്ങളെയും ഈ കുളി മൂലം നമുക്ക് വൃത്തിയാക്കാം. എന്നാൽ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളെ എന്തൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, അഹങ്കാരം. അതിനെ വൃത്തിയാക്കുവാൻ, അതിന്റെ മാലിന്യങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മൾ അതിനെ പരിശുദ്ധമാക്കേണ്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജപം മുതലായിട്ടുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കുക. കാരണം ആ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളെ നമുക്ക്, ആ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളിലാണ് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. നമ്മൾ ബാഹ്യമായിട്ട് നമ്മുടെ കൈകൊണ്ട് കാലുകൊണ്ടെല്ലാം പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആന്തരികമായിട്ടാണ് എല്ലാ ചിന്തകളും, മനസ്സിലാണ് എല്ലാ ചിന്തകളും, എല്ലാ പ്ലാനിങ്ങുകളും എല്ലാം നടക്കുന്നത്. മനസ്സ് വഴിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ മനസ്സിൽ എന്ത് തീരുമാനിച്ചുറപ്പിക്കുന്നുവോ അതാണ് പിന്നീട് ഈ കൈകൾ കൊണ്ട്, കാലുകൾ കൊണ്ട്, നാവ് കൊണ്ടെല്ലാം നമ്മൾ പ്രാവർത്തികമാക്കുന്നത്. അപ്പോൾ മനസ്സ് ശുദ്ധമായാൽ മാത്രമേ നമ്മുടെ പ്രവർത്തനങ്ങളും ശുദ്ധമാകുകയുള്ളൂ. അതുകൊണ്ട് മനസ്സിനെയും ബുദ്ധിയെയും, ബുദ്ധി ശരിയായ വഴിയിലൂടെ പോകണം. അതാണ് ഭഗവാൻ എപ്പോഴും പറയുന്നത്, മനസ്സും ബുദ്ധിയും എന്നിൽ അർപ്പിക്കുക എന്ന് ഭഗവാൻ പറയുന്നത്. കാരണം ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ, ചിന്തകൾ മുഴുവനും ഭഗവാനിൽ അർപ്പിക്കണം. ഭഗവാന്റെ ചിന്തയിലൂടെ മനസ്സിനെ നയിക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആ സൂക്ഷ്മ ശരീരത്തെ ശുദ്ധമാക്കുവാനായിട്ട് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുക. പിന്നീട് അതിനിവിടെ പറയുന്നു, ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമ നിബന്ധനകൾ അനുസരിക്കേണ്ടതാണ്. പിന്നീട് സ്ഥൈര്യം, സ്ഥിരത, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം, വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കുക. ശാസ്ത്ര പ്രമാണങ്ങൾ എന്ത് നമ്മളെ ഉപദേശിക്കുന്നുവോ അതേപടി ജീവിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയുള്ള ഒരു ജീവിതമായിരിക്കണം. പകുതി ആധ്യാത്മിക ജീവിതം, പകുതി ഭൗതിക ജീവിതം, അത് നമ്മളെ എവിടേക്കും നയിക്കുകയില്ല. അതുകൊണ്ട് ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ആത്മസംയമനം, ആത്മവിനിഗ്രഹ. ആത്മസംയമനം എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്.
ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കൽ. ഇന്ദ്രിയ നിയന്ത്രണം അതിന് വളരെ അത്യാവശ്യമാണ്. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. ഭഗവാന്റെ സേവനത്തിന് എന്തെല്ലാം വിഘ്നങ്ങളായിട്ട് വരുന്നുവോ അതെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം അതിനെല്ലാം ഇന്ദ്രിയങ്ങളാണ് ഇതിനെല്ലാത്തിനും തടസ്സം നിൽക്കുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുക. ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലാതെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ട് എന്തെങ്കിലും ആസക്തി വരുമ്പോൾ നമ്മൾ അതിന്റെ എല്ലാം വഴങ്ങിക്കൊടുക്കരുത്. നമ്മളൊരു ദൃഢനിശ്ചയത്തോടു കൂടി നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ പ്രവർത്തിക്കുക. കാരണം ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവകൾ ചെയ്യാൻ സാധിക്കുള്ളൂ. ആ ഒരു ലിമിറ്റേഷൻ വെച്ചുകൊണ്ട് ശരീരത്തിന് വേണ്ടുന്ന ഉറക്കവും ഊണും എല്ലാം ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, യുക്താഹാര വിഹാരസ്യ യുക്ത ചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. അപ്പോൾ ആത്മസാക്ഷാത്കാരത്തിന്, ഭഗവാനെ മനസ്സിലാക്കുവാൻ, ഭഗവാന്റെ സേവകൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ശരീരം ആരോഗ്യമായിട്ട് നിലനിർത്തണം. അതിന് വേണ്ടിയിട്ടുള്ളത് മാത്രം കൊടുക്കുക. അല്ലാതെ ശരീരത്തെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം അത് ഭൗതികതയിലേക്ക് നമ്മളെ വീണ്ടും ആകർഷിക്കുന്നു. സ്വന്തം ശരീര നിവൃത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞ ഒന്നും ഒരാൾ സ്വീകരിക്കരുത്. എന്താണെങ്കിലും, ഇപ്പോൾ സ്വത്താണെങ്കിലും നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കുക. അല്ലാത്തതെല്ലാം അടുത്ത ജന്മത്തിലേക്കായി അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്കായി എന്ന് പറഞ്ഞെല്ലാം സൂക്ഷിച്ചു വെക്കുന്നത് നമ്മുടെ ചിന്ത മുഴുവൻ പിന്നീട് അതിലേക്കായി പോകുന്നു. അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം. മിഥ്യ അഹങ്കാരമില്ലായ്മ, അനഹങ്കാര. ഞാൻ ശരീരമോ മനസ്സോ ആണെന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. ഇന്നാൾ ഒരു ക്ലാസ് കേൾക്കുമ്പോൾ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ കണ്ണാടിയിൽ നമ്മൾ ദിവസവും കണ്ണാടി നോക്കും. കുളി കഴിഞ്ഞു വന്നാൽ ആദ്യം നോക്കുന്നത് കണ്ണാടിയാണ്. അപ്പോൾ ആ കണ്ണാടിയിൽ എഴുതി വെക്കുക, ഐ ആം നോട്ട് ദിസ് ബോഡി, ഐ ആം സോൾ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി വെക്കാം. അതായത് ഞാൻ ഈ ശരീരമല്ല, ആത്മാവാണ്. നമ്മൾ ആ കണ്ണാടി കാണുന്നത് എന്തിനെയാണ്? നമ്മുടെ ശരീരത്തെയാണ് നോക്കുന്നത്. ശരീരത്തിന് എത്രമാത്രം ഭംഗിയുണ്ട്. ഇനിയെല്ലാം നമ്മൾ പൊട്ടുതൊട്ടത് ശരിയായിട്ടുണ്ടോ, നമ്മൾ തലം ചുരുകിയത് ശരിയായിട്ടുണ്ടോ, നമ്മൾ ഡ്രസ്സ് എടുത്തത് ശരിയായിട്ടുണ്ടോ, അതെല്ലാം കണ്ണാടിയിൽ നോക്കിയിട്ടാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ അവിടെ ഇത് എഴുതി വെക്കുക എന്ന്. അപ്പോൾ ദിവസത്തിൽ നമ്മൾ എത്രമാത്രം സമയം കണ്ണാടിക്ക് മുന്നിൽ ചെലവഴിക്കും? അപ്പോഴെല്ലാം ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ ഈ ശരീരമല്ല. ഓരോ ദിവസവും ഓരോ സമയവും അത് കാണുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ പതിയും അത്രേ. അങ്ങനെ നമുക്ക് ഈ ശരീരം അല്ല ഞാൻ ആത്മാവാണ്, ഭഗവത് അംശമാണ്, ഭഗവാന്റെ സേവകനാണ് എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കണം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കണമെന്ന്. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണ് എന്ന് കരുതുകയും ചെയ്യരുത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അതാണ് മിഥ്യ അഹങ്കാരം എന്നുള്ളത്. ഞാൻ ഈ ശരീരമാണ് എന്ന് ധരിക്കുന്നതാണ്. ഈ ശരീരം കൊണ്ട് ചെയ്യുന്നതെല്ലാം എന്റേതാണ്, ഞാൻ എന്റേത് എന്നുള്ളത്. അഹം മമേതി എന്ന് പറയുന്നു സംസ്കൃതത്തിൽ. അഹം മമ ഇതി, അതായത് ഞാൻ എന്റേത്. ഇത് രണ്ടുമാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. ഇത് രണ്ടും, ഞാൻ ഈ ശരീരവുമല്ല, ഞാൻ ഈ ചെയ്യുന്നതൊന്നും എന്റേതുമല്ല, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ രണ്ട് വിചാരം നമ്മിൽ ഉണ്ടാകണം. അതാണ് മിഥ്യാഹങ്കാരം. അതിനെ ഇല്ലാതാക്കണം നമ്മൾ. ജനന മരണങ്ങൾ, ജന്മമൃത്യു, ജരാവ്യാധി, ദുഃഖ ദോഷാനുദർശനം. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖ ആത്മകതയെ കുറിച്ചുള്ള ബോധം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മിൽ എപ്പോഴും ഒരു അറിവുണ്ടാകണം. കാരണം അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്നറിഞ്ഞുകൂടാ. ജന്മമൃത്യു ജരാവ്യാധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് നമുക്കും ബാധകമാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതിനെക്കുറിച്ച് എപ്പോഴും നമ്മൾ ജാഗരൂകരായിരിക്കണം. ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് അങ്ങനെ വൈരാഗ്യം വളർത്തിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. കാരണം ഈ ശരീരം എന്നുള്ളത് ക്ഷണികമാണ്. എപ്പോൾ വേണമെങ്കിലും അതിന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള
ആ ഒരു ചിന്ത നമ്മിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ എപ്പോഴും അതുകൊണ്ട് അലർട്ടായിരിക്കണം. പിന്നത്തേക്ക് എന്ന് ഒന്നും മാറ്റി വെക്കരുത് എന്ന്. കാരണം ഭീമസേനന്റെ കഥ നിങ്ങൾ കേട്ട് കാണും ചിലപ്പോൾ. പഞ്ചപാണ്ഡവന്മാർക്ക് രാജ്യം ഭരിക്കാൻ കുരുക്ഷേത്ര യുദ്ധം എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും യുധിഷ്ഠിരനെ രാജാവാക്കി. അങ്ങനെ യുധിഷ്ഠിരൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ബ്രാഹ്മണനോ ആരോ വന്നിട്ട് യുധിഷ്ഠിരനോട് കുറച്ച് ധനം യാചിക്കും. എന്നതിന് വേണ്ടിയിട്ട് തനിക്കൊരു അത്യാവശ്യമുണ്ട്, മകളുടെ വിവാഹമോ എന്തെല്ലാമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യുധിഷ്ഠിരൻ ആ സമയത്ത് എന്തോ ആലോചിച്ചു കൊണ്ടിരിക്കും. യുധിഷ്ഠിരൻ പിന്നെ വരാൻ പറയും അദ്ദേഹത്തോട്. യുധിഷ്ഠിരൻ ഒരിക്കലും അങ്ങനെ ചെയ്യാത്ത ആളാണ്. എങ്കിലും ആ സമയത്ത് യുധിഷ്ഠിരന്റെ വായിൽ നിന്ന് അങ്ങനെ വന്നുപോയി, പിന്നീട് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പറഞ്ഞു വിടും. അത് കേട്ടതും ഭീമസേനന് പെട്ടെന്ന് വളരെ വിഷമം തോന്നി. ഭീമസേനൻ എന്ത് ചെയ്യുന്നു? അവിടെ പോയിട്ട് ആ കൊട്ടാരത്തിന്റെ മുകളിൽ പോയിട്ട് അവിടുത്തെ നാഴികമണി എടുത്ത് അടിക്കാൻ തുടങ്ങി ഭയങ്കര ശബ്ദത്തിൽ. അപ്പോൾ എല്ലാവരും ഇത് എന്ത് സംഭവിച്ചു എല്ലാവർക്കും വളരെയധികം അത്ഭുതമായി. ഭീമസേനൻ ഇതെന്താണ് ചെയ്യുന്നത് എന്ന്. അപ്പോൾ യുധിഷ്ഠിരനും ഇതെന്ത് പറ്റി? പെട്ടെന്ന് യുധിഷ്ഠിരനും വിചാരിച്ചു ഇതെന്താ ഭീമസേനൻ എന്താ ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ യുധിഷ്ഠിരൻ ഭീമനോട് ചോദിച്ചു, നീ എന്ത് പറ്റി? എന്താണ്? എന്തെങ്കിലും ആപത്ത് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും അർജന്റായിട്ട് പറയാനുള്ളപ്പോഴോ രാജാവിന്റെ എന്തെങ്കിലും സന്ദേശം കൊടുക്കാനുള്ളപ്പോഴൊക്കെയാണ് ഈ മണി അടിക്കുക. അപ്പോൾ ഭീമസേനൻ എന്തുകൊണ്ട് ഇപ്പോൾ മണി അടിക്കുന്നു? രാജാവിന് പോലും അറിയില്ല, രാജാവ് ഒന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ട് ഭീമസേനൻ മണിയടിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഭീമസേനൻ പറയുന്നത്, നമ്മുടെ രാജാവ് അപ്പോൾ ആ ബ്രാഹ്മണനോട് ഇത്ര സമയത്തേക്ക് കഴിഞ്ഞിട്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്. അത്രയും ദിവസം തന്റെ ജീവിതത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ് ഭീമസേനൻ പറയുന്നത്. കാരണം സ്വന്തം ശരീരത്തെ, സ്വന്തം ആയുസ്സിനെ, ഇത്രമാത്രം ആയുസ്സുള്ള ഒരാൾക്ക് ആയുസ്സിനെ കവച്ചു വെക്കാനായിട്ട് സ്വയം പ്രാപ്തരല്ല നമ്മൾ, ആയുസ് നീട്ടിക്കൊടുക്കാൻ. പക്ഷെ ഇവിടെ രാജാവ് ജയിച്ചിരിക്കുന്നു. കാരണം രാജാവ് ആ ബ്രാഹ്മണനോട് ഇത്രയും ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത്രയും ദിവസം എന്തായാലും രാജാവിന് ആയുസ്സുണ്ട് എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ നമുക്ക് അടുത്ത നിമിഷം നമ്മൾ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. എങ്കിലും ഇവിടെ യുധിഷ്ഠിരൻ ആ ബ്രാഹ്മണന് ഇങ്ങനെ ഒരു വാക്ക് കൊടുത്തത് കൊണ്ട്, യുധിഷ്ഠിരൻ വാക്ക് പറഞ്ഞാൽ പിന്നീട് ഒരിക്കലും തെറ്റിക്കില്ല, സത്യസന്ധനാണ്. അപ്പോൾ ഭീമസേനൻ പറയുന്നു, ഇങ്ങനെ യുധിഷ്ഠിരൻ നമ്മുടെ രാജാവ് ഇത്രയും ദിവസം ആയുസ് നീട്ടിയിരിക്കുന്നു എന്ന്. ഇത് കേട്ടതും രാജാവിന് മനസ്സിലായി താൻ എന്തുമാത്രം വിഡ്ഢിത്തമാണ് ചെയ്തത് എന്ന്. അങ്ങനെ ആ രാജാവ് ആ ബ്രാഹ്മണനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് വേണ്ടതെല്ലാം കൊടുത്തു വിടുന്നു. അപ്പോൾ അതാണ് ജന്മമൃത്യു ജരാവ്യാധി ദുഃഖ ദോഷാനുദർശനം. അടുത്ത നിമിഷം തന്നെ നമുക്ക് എന്ത് അസുഖം വരുന്നുവോ, നമ്മുടെ ആയുസ് എത്രയുണ്ടോ എന്നറിയാത്തത് കൊണ്ട് നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് ജാഗരൂകരായിരിക്കണം. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ നമുക്ക് ജന്മമൃത്യു ജരാവ്യാധി എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമ്മളെ ബാധിക്കാം. അപ്പോൾ അത് ഇല്ലാതാക്കാനായിട്ട് നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ജിമ്മുണ്ട്, ഹെൽത്ത് ക്ലബ് ഉണ്ട്, യോഗ പരിശീലനമുണ്ട്. ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് ശരീരത്തെ ആരോഗ്യമായിട്ട് വെക്കാം, അസുഖങ്ങളെയെല്ലാം ദൂരെ നിർത്താം. മന്ത്ലി ചെക്കപ്പ്, ഇതെല്ലാം ചെയ്തിട്ട് നമ്മുടെ അസുഖങ്ങളെ ദൂരെ നിർത്താം, നമ്മുടെ ആരോഗ്യം എപ്പോഴും ശരിയായി സൂക്ഷിക്കാം. ഇനി എന്തെങ്കിലും വരാൻ പോകുന്നോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ എല്ലാം വെറുതെ നമ്മളെ പറ്റിക്കുകയാണ്, നമ്മുടെ കാശ് കളയുകയാണ് എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള പദ്ധതികളൊന്നും ആസൂത്രണം ചെയ്തു വെക്കാൻ നമുക്ക് സാധ്യമല്ല. കാരണം ഇതെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കുന്നത്, സുഖവും ദുഃഖവും നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ എന്ത് മൂലമാണ്? ഹരേ കൃഷ്ണ. കർമ്മഫലം മൂലമാണ് ഇതെല്ലാം തന്നെ നമ്മൾ അനുഭവിക്കുന്നത്. അതെന്തായാലും നമുക്ക് വരേണ്ടതെല്ലാം വരും. പക്ഷെ അതുകൊണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തെ ആരോഗ്യമായിട്ട് നിർത്തണ്ട എന്നതല്ല. ശരീരത്തെ ആരോഗ്യമായിട്ട് നിർത്തണം. അതിനു വേണ്ടിയിട്ടാണ് ലളിതമായിട്ടുള്ള ജീവിതം നയിക്കുക. ലളിതമായ ജീവിതം എങ്ങനെയാണ് നയിക്കുന്നത്? നമ്മുടെ ജോലികൾ നമ്മൾ തന്നെ ചെയ്തുകൊണ്ട്, നമ്മുടെ ദൈനംദിന ജോലികൾ ചെയ്യുന്നത് തന്നെ നമുക്ക് ആരോഗ്യം തരുന്നതായിരിക്കും. അതെല്ലാം ചെയ്യാതെ അതിനെല്ലാത്തിനും വേറെ ആൾക്കാരെ വെച്ചിട്ട് നമ്മൾ
ജിമ്മിലും യോഗ പരിശീലനത്തിനും എല്ലാത്തിനും പോകുക. അങ്ങനെ നമ്മുടെ ഹെൽത്ത് നമ്മൾ ഇംപ്രൂവ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. പക്ഷേ അതല്ല, അങ്ങനെയുള്ള ആസൂത്രണങ്ങളൊന്നും തന്നെ വിലപ്പോവില്ല. ഇതെല്ലാം ഇതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കണം. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. അപ്പോൾ ഇതിനെയെല്ലാം ഇല്ലാതാക്കുവാനുള്ള ഏറ്റവും നല്ല ഉപായം എന്താണ്? ആത്മീയമായിട്ട് പരിശീലനങ്ങൾ നടത്തുക. നമ്മൾ എപ്പോഴും ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. വൈരാഗ്യം, ആസക്തി, അതായത് ഭൗതികമായിട്ടുള്ള വൈരാഗ്യം വളർത്തിയെടുക്കുക. കൃഷ്ണന് വേണ്ടിയിട്ട് എല്ലാം ത്യജിക്കാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെയാണ് ഭൗതികമായിട്ട് നമ്മൾ എല്ലാം എനിക്ക് വേണ്ടി എന്ന് കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്റേത് അല്ല ഇതൊന്നും, എല്ലാം ഭഗവാൻ എനിക്ക് തന്നതാണ്. അത് തിരിച്ച് ഭഗവാന് കൊടുക്കാനുള്ള മനസ്സ് നമ്മിൽ ഉണ്ടാക്കണം. അതാണ് വൈരാഗ്യം എന്നുള്ളത്. നമുക്ക് വൈരാഗ്യം വരുമ്പോൾ നമുക്ക് ഒന്നും തന്നെ വേണ്ട എന്ന് തോന്നും. അപ്പോൾ അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എല്ലാം കൊടുക്കാൻ തോന്നുന്നത്. പക്ഷെ ഇത് നമ്മൾ പരിശീലിക്കുകയാണ്. നമ്മുടേതായിട്ടുള്ളതെല്ലാം തന്നെ ഭഗവാന് കൊടുത്തുകൊണ്ട് നമ്മൾ പരിശീലിക്കുന്നു. ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മുടേതെല്ലാം ചെലവാക്കാൻ നമ്മൾ പരിശീലിക്കുന്നു. കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുക. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. അനഭിശ്രംഗ പുത്രധാര ഗൃഹാദിഷു. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിത ആവശ്യങ്ങളിൽ കവിഞ്ഞ കൂടുതലായി ആസക്തി പുലർത്തരുത്. അതാണ് ഭൗതികമായിട്ടുള്ള വിരക്തി, വൈരാഗ്യം വളർത്തണം എന്ന് പറയുന്നത്. ശാസ്ത്ര അനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്തരുത്. കുട്ടികൾ, വീട് എന്നിവയോട് സംഘം പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എല്ലാം ഉപേക്ഷിക്കണമെന്നല്ല. കാരണം അവരെ എല്ലാവരെയും ചേർത്ത് നമുക്ക് കൃഷ്ണാവബോധത്തോടു കൂടി നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാം പരിശീലിക്കാൻ സാധിക്കുമെങ്കിൽ വളരെ വളരെ ഉത്തമമായി. എല്ലാവരും ഒരുമിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമം. കുട്ടികളെയും പരിശീലിപ്പിക്കുക. പക്ഷേ അവർക്കാർക്കും ഇതിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാസക്തി, ആ ബന്ധങ്ങളോട് അത്യാസക്തി പുലർത്താൻ പാടില്ല. കാരണം കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് നീക്കേണ്ടത്. ആ കൃഷ്ണനുമായിട്ട് ബന്ധപ്പെടാൻ അവരാരും തയ്യാറല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം? ആ കൃഷ്ണനോടുള്ള ബന്ധം നമ്മൾ വർദ്ധിപ്പിക്കുക. ഇപ്പുറത്തെ ഉള്ള ബന്ധം നമ്മൾ മാനസികമായിട്ട് ആ ഒരു എന്തെന്നാ പറയുന്നത്, ഭഗവാനുമായിട്ട് ബന്ധം കൂടുതലായിട്ട് വളർത്തുക. ഇത് വേണ്ടെന്ന് വെക്കണമെന്നല്ല, ഇവരെല്ലാം ഉപേക്ഷിക്കണമെന്നുമല്ല. പക്ഷെ ആസക്തി നമ്മൾ കളയുക. ആ ബന്ധം എന്നുള്ളത് രക്തബന്ധമല്ലേ, അതെങ്ങനെ ഉപേക്ഷിക്കാൻ സാധിക്കും? ഉപേക്ഷിക്കണമെന്ന് പറയുന്നില്ല ആരും. പക്ഷെ ആ ഒരു ഓർമ്മ വേണം നമുക്ക്. എന്ത്? ഭഗവാനുമായിട്ടാണ് നമുക്ക് എന്നെന്നുമുള്ള ബന്ധമുള്ളത്. ഭഗവാനാണ് നമ്മുടെ സുഹൃത്ത്. അദ്ദേഹമാണ് നമ്മുടെ അഭ്യുദയകാംക്ഷി. അദ്ദേഹമാണ് നമ്മോടൊപ്പം എല്ലാ ജന്മങ്ങളിലും നമ്മോടൊപ്പം വരുന്നത്. അങ്ങനെയുള്ള ഭഗവാനുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്തണം. ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം തന്നെ എപ്പോൾ വേണമെങ്കിലും ഇല്ലാതാകും എന്നുള്ള ആ ഒരു ഓർമ്മയും നമ്മുടെ ഉള്ളിലുണ്ടാകണം. കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക എന്നിവിടെ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അനഭിശ്രംഗ അസക്തിരനഭിശ്രംഗ പുത്രധാര ഗൃഹാദിഷു എന്ന് വൈരാഗ്യം പരിശീലിക്കുവാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, നിത്യം ച സമചിത്തത്വം, ഇഷ്ടാനിഷ്ടോപപത്തിഷു. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതായത് ഇഷ്ടവും അനിഷ്ടവും, ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലെല്ലാം ഇഷ്ടവും അനിഷ്ടവും എല്ലാം വരുന്നത് നമ്മുടെ മാനസികമായിട്ടുള്ള ചിന്തയാണ്. അതുകൊണ്ട് അതിൽ ആസക്തിയാകരുത്. ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്ത് അതിലുള്ള ആസക്തി നമ്മൾ ഇല്ലാതാക്കണം. അതായത് ഭൗതികമായിട്ടുള്ളതെല്ലാം തന്നെ ഭൗതികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, മാനസികമായിട്ടാണ് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും എല്ലാം വരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ ആസക്തി ഇല്ലാതിരിക്കുക. പിന്നെ ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അനന്യ ഭക്തി വളർത്തിയെടുക്കുക. നവവിധ ഭക്തിയിൽ ഏർപ്പെടുക എന്ന്. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അചഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. അങ്ങനെ ക്രമേണ ഇതെല്ലാം ആത്മജ്ഞാനം വളർത്തിക്കൊണ്ടുവരാനുള്ള
ആ ഓരോ ചിട്ടകളാണ് ഇവിടെ പറഞ്ഞു കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു ഗുരുവിനെ ആശ്രയിച്ച് അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം സമ്പാദിച്ചുകൊണ്ട് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശീലനങ്ങൾ നടത്തുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള എല്ലാത്തിലും വിരക്തി വൈരാഗ്യത്തോടു കൂടി നമ്മൾ ജീവിച്ചുകൊണ്ട് ഭഗവാനിൽ ആസക്തി വളർത്തിയെടുക്കുക, ഭഗവാന്റെ നവവിധ ഭക്തിയുത സേവനങ്ങൾ പരിശീലിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൂട്ടുകൂടാനോ ഭൗതികമായിട്ടുള്ള സമൂഹത്തിന്റെ ഉള്ളിൽ ഇരിക്കാനോ, കാരണം അതെല്ലാം തന്നെ ഭൗതിക ചിന്തകളിൽ ഏർപ്പെടുന്നവരുടെ സംസർഗം നമുക്ക് വളരെയധികം എന്താണ് പറയുന്നത്, നമുക്കതൊരു ദുസ്സഹമായിട്ട് തോന്നും. പിന്നീട് ഭഗവാനെ കുറിച്ചല്ലാത്ത സംസാരങ്ങളൊന്നും നമുക്ക് ഇഷ്ടമാകുകയില്ല. അതെല്ലാം നമുക്ക് എന്താണ് പറയുന്നത്, വളരെയധികം കഷ്ടമായിട്ട് തോന്നും. കാരണം ഭൗതികമായിട്ടുള്ള സംസാരങ്ങളും ആ ഗോസിപ്പുകളും ഇതെല്ലാം തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം നമ്മിൽ വളർന്നു വരുമെന്നാണ് പറയുന്നത്. കാരണം ഈ ഭൗതികമായിട്ടുള്ളവരുടെ സംസർഗം നമുക്ക് ദുസ്സഹമായിട്ട് തോന്നും. ഭൗതികവാദികളുമായി ഇടപഴകാൻ ആഗ്രഹിക്കുന്നില്ല, ഭക്തരുടെ കൂട്ടായ്മയിൽ ജീവിക്കുന്നു. അങ്ങനെയുള്ള ആഗ്രഹം നമ്മിൽ വളർന്നു വരും എന്നാണ് പറയുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ അരതിർജന സംസതി. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാകുന്നു. ആധ്യാത്മജ്ഞാനത്തിലേക്ക് നമുക്ക് ഉയരുവാൻ സാധിക്കുന്നു. ആത്മീയ സംസ്കാരം വളരുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളോട് വിപ്രതിപത്തിയും വേണം. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും വേണം. അങ്ങനെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കണമെന്ന്. ഉപയോഗശൂന്യമായ ഗവേഷണങ്ങളും തത്വശാസ്ത്ര വിഷയങ്ങളും നിരസിക്കുക. ഭൗതികമായിട്ടുള്ള വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹ്യ ആഘോഷങ്ങൾ, ഭക്തിയോട് ബന്ധമില്ലാത്ത സമയം പാഴാക്കുന്നതെല്ലാം തന്നെ നമ്മൾ ഒഴിവാക്കും. കാരണം നമുക്ക് അതിനോടുള്ള ആസക്തി എല്ലാം പോകുന്നു. കാരണം ഭഗവാന്റെ സേവനത്തിൽ ആസക്തി വളരുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള ഒരു വിഷയത്തിലും ആസക്തി ഉണ്ടാകുന്നില്ല, ആഗ്രഹം ഉണ്ടാകുന്നില്ല. അതെല്ലാം നമ്മൾ ഒഴിവാക്കും. അതാണ് ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതോടുകൂടി നമ്മിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാമാണ് ജ്ഞാനമെന്നും അതല്ലാത്തതെല്ലാം ഭൗതികമാണ്, ജ്ഞാനമല്ല എന്നുമാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ജ്ഞാന പ്രക്രിയയ്ക്ക് പുറമേയുള്ള മറ്റു രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽ പെടുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയിത്തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഭക്തിവിനോദ ഠാക്കൂർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എല്ലാത്തരം ഭൗതിക ജ്ഞാനവും കേവലം മായാശക്തിയുടെ ബാഹ്യ സവിശേഷതകൾ മാത്രമാണെന്നും അവ വളർത്തുന്നതിലൂടെ ഒരാൾ കഴുതയേക്കാൾ ഒട്ടും മെച്ചപ്പെട്ടവനാകുന്നില്ല എന്നുമാണ് പറയുന്നത്. കഴുത രാവിലെ മുതൽ രാത്രി വരെ തന്റെ യജമാനന് വേണ്ടി പണി ചെയ്തിട്ട് രാത്രിയാകുമ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ യജമാനൻ കുറച്ച് പുല്ലിട്ട് കൊടുക്കും. അതുവഴി ആ കഴുതയ്ക്ക് വളരെയധികം സമാധാനവും സന്തോഷവുമാണ് ലഭിക്കുന്നത്. കാരണം ഇത്രമാത്രം പണിയെടുക്കുന്നത് കേവലം ഒരു പിടി പുല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആ പുല്ല് വെറുതെ ഫ്രീ ആയിട്ട് കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടില്ലേ, അങ്ങനെയൊന്നും ചിന്തിക്കാനായിട്ട് കഴുതയ്ക്ക് അറിഞ്ഞുകൂടാ. കാരണം കഴുതയുടെ വിചാരം ഇതാണ് എന്റെ ജീവിതം, എനിക്ക് ഇങ്ങനെയൊരു ജീവിതമേ ചെയ്യാൻ അറിയുകയുള്ളൂ, ഇതാണ് സന്തോഷം, ഇതാണ് സമാധാനം എന്നെല്ലാമാണ് കഴുതയുടെ വിചാരം. അതുപോലെ ഭൗതികമായിട്ട് കാമ്യ കർമ്മങ്ങൾ ചെയ്ത് തന്റെ കർമ്മത്തിന്റെ ഫലം ഇന്ദ്രിയ സുഖഭോഗത്തിലൂടെ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾ രാവിലെ തൊട്ട് രാത്രി വരെ പണിയെടുക്കുന്നു. ആ കാശുകൊണ്ട് പല വിധത്തിലും ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അവസാനമോ ആ ജന്മമൃത്യു ജരാവ്യാധിയിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ എങ്ങനെ ദുഃഖങ്ങൾ ആഗ്രഹിക്കാതെ വരുന്നുവോ അതുപോലെ സുഖവും നമുക്ക് എത്രമാത്രം സുഖം അനുഭവിക്കാൻ യോഗ്യതയുണ്ട് അത് സ്വാഭാവികേന നമുക്ക് വരുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പാട് ചെയ്തിട്ട് അതിന്റെ ഫലം കൊണ്ട് നമ്മൾ സുഖിക്കണമെന്നില്ല.
സുഖം എന്നുള്ളത് ദുഃഖം നമുക്ക് കർമ്മഫലത്താൽ നമുക്ക് ദുഃഖം ലഭിക്കുന്നത് പോലെ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല നമുക്ക് എന്തെങ്കിലും അസുഖം വരണമെന്നോ ദുഃഖം അനുഭവിക്കണമെന്നോ ക്ലേശങ്ങൾ വരണമെന്നോ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നമ്മൾ വിളിക്കാതെ തന്നെ അതെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ സുഖവും നമുക്ക് എത്രമാത്രം അനുഭവിക്കാൻ യോഗ്യതയുണ്ടോ അത്ര നമുക്ക് ലഭിക്കും. അപ്പോൾ അതിനു വേണ്ടി പക്ഷേ ഈ കഴുതയെ പോലെ കഷ്ടപ്പെടണമെന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ജോലി എടുക്കേണ്ടെന്ന് വെറുതെ ഇരിക്കുക അങ്ങനെയല്ല. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് കർമ്മം ചെയ്യാതെ ആർക്കും തന്നെ ഇരിക്കാൻ സാധ്യമല്ല. കാരണം കർമ്മം ചെയ്യാൻ നമ്മൾ ബന്ധിതരാണ്. കർമ്മണ്യേ വാധികാരസ്തേ. പക്ഷെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മാ ഫലേഷു കഥാചന. കർമ്മം ചെയ്യണം നമ്മൾ ഓരോരുത്തരും, പക്ഷേ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി പാടില്ല. അങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. കാരണം സുഖമായാലും ദുഃഖമായാലും അതെല്ലാം എനിക്ക് എത്രമാത്രം അനുഭവയോഗ്യമാണോ അത് സ്വയമേവ ലഭിക്കും. അതുകൊണ്ട് എന്റെ കർത്തവ്യമായിട്ട് എനിക്ക് കർമ്മം ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുന്നു എന്നുള്ള അവബോധത്തിലൂടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക. അല്ലാതെ അങ്ങനെ ലളിതമായ ജീവിതം നയിക്കുക, അല്ലാതെ ജീവിതത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക അത് വേണ്ട എന്ന് പറയുന്നു. എന്നാൽ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് കഷ്ടപ്പെടാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ഭൗതികതയിൽ മായയിൽ മുഴുകി ജീവിക്കുന്ന ഒരാളുടെ ജീവിതം എന്നുള്ളത് ഒരു കഴുതയുടെ ജീവിതത്തെ പോലെയാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു ഭക്തി വിനോദ ഠാക്കൂർ. അപ്പോൾ വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആധുനിക വിദ്യാഭ്യാസത്തിന്റെയും സർവകലാശാലകളുടെയും പശ്ചാത്തലത്തിൽ പ്രഭുപാദർ അജ്ഞാനത്തെ കുറിച്ച് സംസാരിക്കുന്നു. സർവകലാശാലകൾ വിദ്യാർത്ഥികൾക്ക് ബ്രഹ്മചര്യത്തിന്റെ നിയമാത്മക തത്വങ്ങളെ കുറിച്ചുള്ള പാഠങ്ങൾ നൽകുന്നില്ല. മാത്രമല്ല അവർക്ക് ശാസ്ത്രാനുശാസനങ്ങളിൽ വിശ്വാസവുമില്ല. പേരിനും മേന്മയ്ക്കും വേണ്ടി മാത്രമാണ് മതതത്വങ്ങൾ പഠിപ്പിക്കുന്നത്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പണ്ടെല്ലാം ഗുരുകുലത്തിലൂടെ നമ്മുടെ സംസ്കാരത്തെ കുറിച്ച്, മറ്റുള്ളവരെ ബഹുമാനിക്കുന്നതിനെ കുറിച്ച്, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നതിനെ കുറിച്ച് എല്ലാം പഠിപ്പിച്ചിരുന്നു. ഗുരുകുലത്തിൽ ആ ഗുരു ഒരു ആത്മജ്ഞാനിയായിട്ടുള്ള ഗുരുവാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. അതുകൂടാതെ സമഭാവനയിൽ ഒരു രാജാവിന്റെ മകനും മന്ത്രിയുടെ മകനും ഒരു സേനാനായകന്റെ മകനും, അതുകൂടാതെ ഒരു ബ്രാഹ്മണന്റെയും ക്ഷത്രിയന്റെയും വൈശ്യന്റെയും ശൂദ്രന്റെയും എല്ലാ മക്കൾ ഒരുമിച്ചിരുന്നാണ് ഗുരുകുലത്തിൽ പഠിക്കുന്നത്. അവരുടെ ഗുണത്തിനും കഴിവിനും അനുസരിച്ച്, അവരുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ശിക്ഷണം ഗുരുകുലത്തിൽ നിന്ന് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരാളും ഞാൻ രാജാവിന്റെ മകനാണ് എന്നതുകൊണ്ട് രാജാവായിട്ട് ട്രെയിൻ ചെയ്യാനല്ല ഗുരുകുലത്തിലേക്ക് വരുന്നത്. പിന്നെയോ ഗുരു ആ കുട്ടിയെ പഠിപ്പിക്കുന്നത് വഴി ആ കുട്ടിയുടെ സ്വഭാവം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ശിക്ഷണമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭരത മഹാരാജാവിന്റെ അച്ഛനായിട്ടുള്ള അദ്ദേഹത്തിന് ഋഷഭ മഹാരാജാവിന് 100 കുട്ടികളായിരുന്നു. അതിൽ 80 പേർ ബ്രാഹ്മണരായിട്ട് പോയി അത്രേ. രാജാവിന്റെ മക്കളായിട്ടും കൂടെ 80 പേർക്ക് ബ്രാഹ്മണത്വം, അതായത് ആധ്യാത്മിക ജ്ഞാനം സ്വീകരിക്കാനും അത് പരിശീലിക്കാനുമുള്ള ആഗ്രഹമായിരുന്നു. 80 പേർ അങ്ങനെ പോയി. 9 മക്കൾ യോഗികളായിട്ട് മാറി. അതാണ് നവയോഗികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗവതത്തിലുണ്ട്. നവയോഗികൾ, അവർ യോഗികളായിട്ട്, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും അതുകൂടാതെ ആ യോഗം പരിശീലിച്ച് അമാനുഷ ശക്തികളെല്ലാം സ്വീകരിച്ച് അവർക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനും, അങ്ങനെ അവർ ഒരു രാജാവിന് ഉപദേശങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. ബാക്കി 11 പേർ ക്ഷത്രിയ സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് രാജാക്കന്മാരായിട്ട് മാറുകയുണ്ടായി. അപ്പോൾ ആ കാലത്ത് നമ്മുടെ സ്വഭാവവും നമ്മുടെ ഗുണവും അനുസരിച്ചുള്ള ശിക്ഷണമാണ് നമുക്ക് നൽകിക്കൊണ്ടിരുന്നത്. കൂടാതെ നമുക്ക് സംസ്കാരത്തിന്റെ ഒരു ഉപദേശങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നു അന്നത്തെ കാലത്ത് എല്ലാവർക്കും. കാരണം മുതിർന്നവരെ ബഹുമാനിക്കാനും, ബ്രഹ്മചര്യം എങ്ങനെ പരിശീലിക്കണം, എപ്പോൾ ഇന്ദ്രിയ സുഖഭോഗം അനുഭവിക്കണം, എപ്പോൾ അത് നിർത്തണം എന്നുള്ള ഒരു നിയന്ത്രണത്തോടു കൂടിയുള്ള ഒരു ജീവിതമായിരുന്നു അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നത്. അതിനുള്ള ശിക്ഷണങ്ങൾ ഗുരുകുലത്തിൽ നിന്നേ ലഭിക്കുമായിരുന്നു. അതുകൂടാതെ രാജാക്കന്മാർക്ക് അവരുടെ രാജ്യഭാരത്തിന്റെ കാലയളവ് കഴിഞ്ഞാൽ മക്കളെ രാജ്യഭാരം ഏൽപ്പിച്ച് ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കാനുള്ള ശിക്ഷണവും ആ വിദ്യാഭ്യാസ സമയത്ത് തന്നെ കൊടുക്കുന്നു. എങ്ങനെ ധ്രുവ മഹാരാജാവിന്റെ, അങ്ങനെ ഒരുപാട്, ഗഡ്വാങ്ക മഹാരാജാവ്, ഇവരെല്ലാവരും അവരുടെ ആ രാജ്യഭാരത്തിന്റെ കാലം കഴിഞ്ഞപ്പോൾ സ്വയം
ആത്മജ്ഞാനത്തിലേക്ക് ഉയർന്ന് ഭഗവാനെ സാക്ഷാത്കരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകുവാൻ അവർക്ക് സാധിച്ചു. കാരണം അവർക്ക് ആ ശിക്ഷണം ലഭിച്ചിരുന്നു. നമ്മളിപ്പോൾ പരിശീലിക്കുകയാണ്. നമ്മളിപ്പോൾ ABCD മുതൽക്ക് നമുക്ക് ആധ്യാത്മിക ജ്ഞാനം എന്താണ് എന്ന് അറിഞ്ഞുകൂടാ, ഭഗവത്ഗീത എന്താണ് എന്ന് അറിഞ്ഞുകൂടാ, ജീവിതം എങ്ങനെ നയിക്കണം എന്ന് അറിഞ്ഞുകൂടാ. കാരണം നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസം മുഴുവനും ഭൗതിക സംസ്കാരത്തിൽ ഉയരുവാനും ആ ഭൗതികതയെ സ്വീകരിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ജീവിതത്തിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസമാണ്. അത് നമ്മളെ കേവലം ഭഗപ്രഭുപാദ പറയുന്നത് പോലെ ഒരു കഴുതയാക്കി നമ്മളെ മാറ്റുന്നു. വെറുതെ സുഖഭോഗത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ജീവിതമാക്കിയിട്ട് ഇന്നത്തെ വിദ്യാഭ്യാസം നമ്മളെ മാറ്റുകയാണ്. അതുകൊണ്ട് ഒരു ധീരനിൽ നിന്ന് വേണം ആ ജ്ഞാനം നേടുവാൻ. പൂർണ്ണമായ ആത്മീയ ജ്ഞാനം അജ്ഞതയും മായാശക്തിയാലും അസ്വസ്ഥനാകാത്ത ഒരാൾ, അതായത് പൂർണ്ണമായിട്ടും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കിയിട്ടുള്ള, ഭൗതികമായിട്ടുള്ള ഒന്നിലും തന്നെ അസ്വസ്ഥനാകാതെ ആ മായാശക്തി ഒരിക്കലും തീണ്ടാത്ത ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ ആധ്യാത്മിക ജ്ഞാനം സ്വീകരിക്കണം. അങ്ങനെയുള്ള അധ്യാപകൻ ധീരനായിരിക്കണമെന്ന്. അങ്ങനെ യഥാർത്ഥമായിട്ടുള്ള അറിവ്, അതായത് ആധ്യാത്മിക ജ്ഞാനം നമുക്ക് മോക്ഷത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നാണ് പറയുന്നത്. യഥാർത്ഥമായിട്ടുള്ള അറിവ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ അത് മോക്ഷത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു എന്ന്. അപ്പോൾ ഈ ഭൗതികമായിട്ട് നമ്മൾ സംസ്കാരം എന്ന് പറഞ്ഞാൽ ആധ്യാത്മിക ജ്ഞാനം ലഭിക്കുന്നത് വഴി നമുക്ക് എല്ലാത്തിനോടും ഒരു സമഭാവനയുണ്ടാകുന്നു. കൂടാതെ ഭഗവാനോടുള്ള ആസക്തിയും ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ആ പ്രാധാന്യവും നമുക്ക് മനസ്സിലാകുന്നു. നമുക്ക് ഭൗതികമായിട്ട് അറ്റാച്ച്മെന്റ് ഒന്നും ഉണ്ടാകുന്നില്ല. അതിന് ഒരു കഥയുണ്ട്. അതായത് ഒരു ബ്ലൂ പിൽസ് എന്ന് പറഞ്ഞ ഒരു നീല ഗുളികയെ കുറിച്ചുള്ള കഥ. അതായത് ഒരു സന്യാസി എല്ലാ ദിക്കിലും എല്ലാ ഗ്രാമങ്ങളിലും സഞ്ചരിച്ച എല്ലാവർക്കും ഉപദേശങ്ങൾ കൊടുത്ത പ്രഭാഷണങ്ങളെല്ലാം ചെയ്ത് ആധ്യാത്മിക ജീവിതത്തെ കുറിച്ച് ഉപദേശങ്ങൾ കൊടുത്ത് നടക്കുന്ന ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം. ഒരു ദിവസം ഒരു ഗ്രാമത്തിലേക്ക് എത്തി. അവിടെ കുറച്ച് ദിവസം തങ്ങി അവിടെയുള്ളവർക്ക് ഉപദേശങ്ങൾ കൊടുക്കാനുള്ള പ്ലാൻ ആയിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ദിവസവും വൈകിട്ട് അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ ഉണ്ടാകും, പ്രഭാഷണങ്ങൾ ഉണ്ടാകും. അത് കേൾക്കാൻ ആ ഗ്രാമത്തിലുള്ളവർ എല്ലാവരും വരുമായിരുന്നു. അപ്പോൾ അതിന്റെ കൂടെ ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. ഇതെന്താണ് എന്ന് കേൾക്കാനായിട്ട്, ആധ്യാത്മിക ജ്ഞാനം മനസ്സിലാക്കാനായിട്ട് ഒരു ചെറുപ്പക്കാരനും ദിവസവും വരുമായിരുന്നു. അപ്പോൾ ചെറുപ്പക്കാരന് ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ടിട്ട് വളരെയധികം ആകർഷണമായി. ഈ സന്യാസിയും ഇദ്ദേഹത്തെ ശ്രദ്ധിച്ചു. ദിവസവും വരുന്നുണ്ട് ക്ലാസ്സിന്, വളരെയധികം ശ്രദ്ധയോടുകൂടി കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ സന്യാസി ചെറുപ്പക്കാരനെ ക്ലാസ് കഴിഞ്ഞിട്ട് ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് സംസാരിച്ചു. നിങ്ങൾക്ക് എന്റെ കൂടെ വരാൻ ആഗ്രഹമുണ്ടോ? ആധ്യാത്മിക ജ്ഞാനം പരിശീലിക്കണമോ? അങ്ങനെയാണെങ്കിൽ എന്റെ കൂടെ പോരൂ എന്ന് പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് പോകും, എന്റെ കൂടെ പോരാൻ പറഞ്ഞു. അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഒറ്റ മകനാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഞാൻ വീട് വിട്ടുപോയാൽ അമ്മയ്ക്ക് വളരെയധികം വിഷമമാവും. അമ്മ ചിലപ്പോൾ മരിച്ചുപോയി എന്ന് തന്നെ വരും. അതുകൊണ്ട് കുറച്ച് വിഷമമുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സന്യാസി പറഞ്ഞു, ശരി, ആലോചിച്ചു നോക്കൂ, ഞാൻ കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാകും, എന്റെ കൂടെ വരണമെങ്കിൽ നിങ്ങൾക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ശരി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ വീണ്ടും ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യും. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യാൻ തുടങ്ങി? വീട്ടിൽ പോകുമ്പോൾ അമ്മയോട് ഈ കാര്യങ്ങളെല്ലാം പറയാൻ തുടങ്ങി. ദിവസവും ഇന്നത്തെ ദിവസം സന്യാസി എന്തെല്ലാം പറഞ്ഞു, എന്തെല്ലാം ഉപദേശിച്ചു. കാരണം അമ്മയുടെ മനസ്സ് എന്താണെന്ന് അറിയണം. അമ്മയുടെ മനസ്സ് മാറുന്നുണ്ടോ? ഞാൻ സന്യാസിയായാൽ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമോ? അപ്പോൾ മകൻ ദിവസവും ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അമ്മയ്ക്ക് സംശയമാകാൻ തുടങ്ങി. അമ്മ എനിക്ക് സുഖമില്ല, എനിക്ക് അതാണ് ഇതാണ് എന്നെല്ലാം പറയാൻ തുടങ്ങി. അപ്പോൾ മകന് മനസ്സിലായി, അമ്മ ഞാൻ പോകുന്നതിൽ അമ്മയ്ക്ക് ഇഷ്ടമില്ല എന്ന് മനസ്സിലായി. എന്തായാലും മകന് പേടിയാണ്, കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ. അപ്പോൾ അവസാനം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സന്യാസി പോകുന്നതിന്റെ ഒരുക്കങ്ങളായി. അവസാന ദിവസം ഈ ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ നാളെ പോകുകയാണ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ വരുന്നുണ്ടോ എന്റെ ഒപ്പം? അപ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, എനിക്ക് വരണമെന്നുണ്ട്, പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ അമ്മ എന്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? ഈ സന്യാസി ഒരു നീല ഗുളിക എടുത്തിട്ട് ഈ ചെറുപ്പക്കാരന് കൊടുത്തിട്ട് കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അത് കഴിച്ചിട്ട് അപ്പോൾ ചെറുപ്പക്കാരന് സംശയമായി, ഇതെന്തിനാണ് കഴിക്കുന്നത്?
സന്യാസി പറഞ്ഞു ധൈര്യമായിട്ട് കഴിച്ചോളൂ, ഞാൻ പറഞ്ഞു തരാം, ഞാനും നിങ്ങളുടെ ഒപ്പം വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ ഗുളിക കഴിച്ചു. എന്നിട്ട് സന്യാസി പറഞ്ഞു, അരമണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ പ്രജ്ഞ നഷ്ടപ്പെട്ട് താഴെ വീഴും. എന്ന് പറഞ്ഞാൽ ബോധരഹിതനാകുകയല്ല, കൈകാലുകൾ അനക്കാനോ സംസാരിക്കാനോ നിങ്ങൾക്ക് സാധ്യമല്ല. പക്ഷേ ചുറ്റുപാടും നടക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്കെല്ലാം കേൾക്കുവാനും സാധിക്കും, എല്ലാം മനസ്സിലാക്കാനും സാധിക്കും. പക്ഷെ അനങ്ങാൻ സാധ്യമല്ല. ആ ഒരു അവസ്ഥ ഒരു അരമണിക്കൂറേ ഉണ്ടാകുകയുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ പൂർവ്വസ്ഥിതിയിലാകും. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എന്തെല്ലാമാണ് നടക്കുന്നത് എന്ന് നിങ്ങൾ കേൾക്കുക, അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ചെറുപ്പക്കാരന് പേടിയായി, ഒന്നും സംഭവിക്കില്ല, നമുക്ക് കാണാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഈ ചെറുപ്പക്കാരന്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് അപ്പോൾ അമ്മയോട് മകൻ പറഞ്ഞു, ഇദ്ദേഹം നാളെ പോകുകയാണ്. അപ്പോൾ സന്യാസി പറഞ്ഞു, വളരെ നല്ല പയ്യനാണ് നിങ്ങളുടെ മകൻ, അദ്ദേഹത്തിന് ആധ്യാത്മിക ഗുണങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹത്തിന് ഭഗവാനെ സേവിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. അതങ്ങനെയെല്ലാം പറയുമ്പോഴത്തേക്കും ഈ അമ്മ പറയാൻ തുടങ്ങി, അയ്യോ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നു, ഞാനിപ്പോ വീണു പോകും, എനിക്ക് ആരുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ മകൻ അവിടെ വീണു. ആ ഗുളിക എഫക്ട് ചെയ്യാൻ തുടങ്ങി. മകൻ അവിടെ വീണു. മകന് കൈകാലിട്ടടിച്ചു, മകൻ വീണു. മകന് ബോധമുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കൈകാലുകൾ മാത്രമാണ്, സംസാരശേഷിയും നഷ്ടപ്പെട്ടു, പക്ഷെ എല്ലാം കേൾക്കാൻ കഴിയുന്നുണ്ട്, മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മകൻ വീണതോടുകൂടി പെട്ടെന്ന് അമ്മയ്ക്ക് പേടിയായി. അമ്മ, അയ്യോ എന്റെ മകൻ എന്ത് പറ്റി, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, മകൻ എന്ത് സംഭവിച്ചാവോ. അവസാനം കരഞ്ഞ് സന്യാസിയോട് പറഞ്ഞു, എന്റെ മകൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് ഒരുപാട് അത്ഭുത ശക്തിയുണ്ട് എന്ന്, നിങ്ങൾക്ക് എന്റെ മകനെ രക്ഷിക്കാൻ കഴിയും, വേഗം എന്റെ മകനെ രക്ഷിക്കും, എനിക്ക് വേറെ ആരുമില്ല, ഒരേ ഒരു മകനേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞു. അപ്പൊ സന്യാസി അഭിനയിച്ചു. അദ്ദേഹം വീണ് കിടക്കുന്ന മകന്റെ അടുത്ത് പോയി നെഞ്ചില് ചെവി വെച്ചിട്ടെല്ലാം കേട്ടു. മെല്ലെ ആ മകന്റെ ചെവിയിൽ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എല്ലാം ശരിയാകും. ചെവി വെച്ചിട്ട് എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ശരി, ഞാൻ നിങ്ങളുടെ മകനെ രക്ഷിക്കാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, ആരെങ്കിലും ഒരാൾ അവരുടെ ആയുസ് ഈ മകന് കൊടുക്കണം, അങ്ങനെയാണെങ്കിൽ ഈ മകൻ ജീവിച്ചു വരും എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ മുഖം ചെറുതായി. അപ്പോൾ അമ്മ പറഞ്ഞു, പക്ഷെ എന്റെ മകൾ ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ, മകള് പ്രസവിച്ചു കിടക്കുകയാണ്, അപ്പോൾ അവൾ എങ്ങനെയാണ് അവളുടെ ആയുസ് കൊടുക്കുന്നത്, വേറെ ആരും തന്നെ ഇവിടെ വീട്ടിലില്ല, എന്താ ചെയ്യുക, അവൾ ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ ആയുസ് മകന് കൊടുത്തേന്. അപ്പോ സന്യാസി പറഞ്ഞു, അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ആരെങ്കിലും അവരുടെ ആയുസ് ഇദ്ദേഹത്തിന് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ മകൻ ഇപ്പോൾ ജീവിച്ചു വരും. വേറെ എന്തെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ട് എന്റെ മകനെ രക്ഷിക്കൂ എന്ന് അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ സന്യാസി പറഞ്ഞു, നിങ്ങൾക്ക് ഇത്രമാത്രം നിങ്ങളുടെ മകളോട് സ്നേഹമുണ്ട്, നിങ്ങളുടെ ആയുസ് ഇവന് കൊടുക്കൂ, ഇവൻ എണീറ്റ് വരും, നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ ജീവിപ്പിക്കണം, അത്രയല്ലേ ഉള്ളൂ, നിങ്ങളുടെ ആയുസ് കൊടുത്തോളും, നിങ്ങൾ എന്തായാലും വയസ്സായി, നിങ്ങൾക്ക് ഇനി എത്ര കാലം നിങ്ങൾക്ക് ആയുസ് ഉണ്ടാകും, ഉള്ള ആയുസ് മകന് കൊടുക്കൂ. സന്യാസി പറഞ്ഞപ്പോൾ അമ്മ ഇരുന്ന് കരയാൻ തുടങ്ങി. എനിക്ക് എത്രമാത്രം, ഞാനില്ലെങ്കിൽ ഈ വീട് എങ്ങനെയാണ് നടക്കുക, ഞാനില്ലെങ്കിൽ എന്റെ മകളാണെങ്കിൽ പ്രസവിച്ചു കിടക്കുന്നു, കൊച്ചിനെ നോക്കാൻ ആരും തന്നെയില്ല, ഞാനില്ലെങ്കിൽ ഈ വീട്ടുകാര്യങ്ങളെല്ലാം ആര് നടത്തും, ഞാൻ എങ്ങനെയാണ് എന്റെ ആയുസ് കൊടുക്കുക, ഇല്ലെങ്കിൽ ഞാൻ കൊടുത്തേനെ, ഇപ്പോൾ ഞാനില്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, ഞാനില്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പരാതി പറയാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം മകൻ കേൾക്കുന്നുണ്ട്. മകന് മനസ്സിലായി, അമ്മയ്ക്ക് ഞാൻ വേണം എന്ന് പറയുന്നത് അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ എന്റെ സന്തോഷത്തിനല്ല അമ്മയ്ക്ക് ആഗ്രഹം, അമ്മയ്ക്ക് സന്തോഷമായിരിക്കണം, അതിന് ഞാനൊരു കാരണമാണ്, അത്രമാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മകന് ശരീരമെല്ലാം അനക്കാൻ സാധിച്ചു. മകൻ എണീറ്റു. രണ്ടുപേരും തിരിഞ്ഞു നോക്കാതെ, സന്യാസിയും ആ ചെറുപ്പക്കാരനും തിരിഞ്ഞു നോക്കാതെ അവിടെ നിന്ന് പോയി. അപ്പോൾ അമ്മ പുറകിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മോനെ നീ എവിടേക്കാ പോകുന്നത്, എനിക്ക് ഭയങ്കര നെഞ്ചുവേദന എടുക്കുന്നു, ഞാൻ ഇപ്പൊ വീഴും. അപ്പൊ മകൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ആ വഴിയിൽ ആ ഡോക്ടറെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അവിടെ നിന്ന് തിരിഞ്ഞു നോക്കാതെ പോയി. അപ്പോൾ ഭൗതികതയിലുള്ളവരുടെ സ്വയം ആസ്വദിക്കാനും ഇന്ദ്രിയ സുഖഭോഗത്തിനും വേണ്ടി ആഗ്രഹിക്കുന്നവരുടെ ജീവിതം എങ്ങനെയാണ്, അവർ പൂർണ്ണമായിട്ടും 100% സ്വാർത്ഥരാണ്, അവർക്ക് അവരുടെ സന്തോഷം മാത്രമാണ് പ്രധാനമായിട്ടുള്ളത്. എന്നാൽ ആത്മീയ ജീവിതം നയിക്കുന്നവരുടെ, ആത്മീയ ജീവിതത്തിലൂടെ ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്നവരുടെ
ഗുണങ്ങൾ എന്തെല്ലാമായിരിക്കും? അവരെല്ലാ ജീവികളെയും ഭഗവാന്റെ അംശമായിട്ട് കാണുന്നു. എല്ലാവരെയും സന്തോഷത്തോടു കൂടി കാണുവാൻ സാധിക്കുന്നു. അവരുടെ ക്ലേശങ്ങൾ ഇവർക്ക് വളരെയധികം വേദന ഉളവാക്കുന്നു. അതുകൊണ്ടാണ് ഭക്തന്മാർ ഭഗവാന്റെ സന്ദേശങ്ങൾ എല്ലാവർക്കും എത്തിക്കുവാനായിട്ട് പരിശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുവഴി നമ്മുടെ ഗുണങ്ങളും വളരെ ദൈവികമായിട്ട് മാറുന്നു. ഭഗവാനെ സേവിക്കുന്നത് വഴി കൂടാതെ നമ്മുടെ കർമ്മഫലം നീങ്ങി നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കുന്നു. അതുകൂടാതെ ആ സ്വാർത്ഥത, നമ്മുടെ സ്വന്തം അഹങ്കാരം, നിത്യ അഹങ്കാരം, ആ ഞാൻ എന്നുള്ള അഹംബോധം അത് പോകുന്നു. ഞാൻ എന്നുള്ള അഹംബോധം ഭൗതികതയിലാണ് മിഥ്യ അഹങ്കാരമാകുന്നത്. എന്നാൽ ആത്മീയതയിലും ഞാൻ എന്നുള്ള അഹംബോധമുണ്ട്. അത് പക്ഷെ എന്താണ്? ഞാൻ ഭഗവാന്റെ സേവകനാണ് എന്നുള്ള അഹംബോധം. അഹം എന്നുള്ളത് എപ്പോഴും ഉണ്ട്. കാരണം നമ്മൾ ആത്മീയമായിട്ട് നമ്മൾ വ്യക്തിഗത ആത്മാക്കളാണ്. അതുകൊണ്ട് അഹം എന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാകും. പക്ഷെ ആത്മീയതയിൽ അത് ഭഗവത് അംശമായിട്ടുള്ള ഭഗവാന്റെ സേവകനായിട്ടുള്ള ജീവാത്മാവാണ് ഞാൻ എന്നുള്ള ബോധമാണ്. എന്നാൽ ഭൗതികതയിൽ അതെന്താണ്? മിഥ്യ അഹങ്കാരം. ഞാനാണ് എല്ലാം ചെയ്യുന്നത്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള മിഥ്യ അഹംഭാവം. അത് രണ്ടുമാണ് നമ്മൾ കളയേണ്ടത്. പക്ഷേ ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയരുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ബോധം, അവബോധം പരിശുദ്ധമായിട്ടുള്ള അവബോധമാണ്. അതാണ് നമ്മൾ വീണ്ടെടുക്കേണ്ടത്. ഈ ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആത്മീയമായിട്ടുള്ള അവബോധം നമ്മൾ വീണ്ടെടുക്കണം. ഹരേ കൃഷ്ണ. ഇന്നത്തെ ചോദ്യം, വിദ്യയും അവിദ്യയും തമ്മിലുള്ള വ്യത്യാസം വിവരിക്കുക. വിദ്യ എന്ന് പറഞ്ഞാൽ, ഹരേ കൃഷ്ണ, ആത്മീയമായ ജ്ഞാനം. ആത്മീയമായ ജ്ഞാനം. അവിദ്യ എന്ന് പറയുമ്പോൾ ഭൗതികമായ ജ്ഞാനം, അജ്ഞത. അതാണ് അവിദ്യ എന്ന് പറയുമ്പോൾ അജ്ഞാനം, അജ്ഞത എന്ന് പറയുന്നു. വിദ്യ എന്ന് പറയുമ്പോൾ ജ്ഞാനം. ശുശ്രുമ എന്ന വാക്കിന്റെ അർത്ഥം ഇതി ശുശ്രുമ ധീരാണ്. അതായത് ശുശ്രുമ എന്ന് പറയുമ്പോൾ ധീരന്മാർ, ആത്മജ്ഞാനം ലഭിച്ചവർ പറയുന്നതാണ് ശുശ്രുമ. കേട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. ആത്മീയ ജ്ഞാനികൾ ഇങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. ഇനി